രാവും പകലും കഷ്ടപ്പെട്ടിട്ടും വിചാരിച്ച ഫലം കിട്ടുന്നില്ലേ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഒരു വലിയ മതിലിനെ ദിവസം മുഴുവൻ ഫുൾ എനർജിയിൽ പിടിത്തള്ളുകയാണ്. നിങ്ങൾ വിയർത്ത് കുളിക്കും, തളരും, കൈ വേദനിക്കും. 100% എഫേർട്ട് നിങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ മതിൽ ഒരു ഇഞ്ച് പോലും അനങ്ങിയിട്ടുണ്ടാകില്ല. അതായത് എഫേർട്ട് ഉണ്ട്, പക്ഷെ റിസൾട്ട് 0 ആണ്. അതേസമയം ആ മതിലില് വാതിലോ ഗേറ്റോ ഉണ്ടോ എന്ന് കണ്ടുപിടിച്ച് അത് തുറക്കാൻ നിങ്ങൾക്ക് വെറും 1 സെക്കൻഡ് മതിയാകും. ഇവിടെയാണ് വ്യത്യാസം. കഷ്ടപ്പെടുക എന്നത് മാത്രമല്ല കാര്യം, ആ കഷ്ടപ്പാട് നിങ്ങൾ എങ്ങോട്ട് തിരിച്ചു വിടുന്നു എന്നതാണ് പ്രധാനം. വെറുതെ ഓടിയിട്ട് കാര്യമില്ല, ഓടുന്നതിന് മുമ്പ് വഴി ശരിയാണോ എന്ന് നോക്കുക. റിമെമ്പർ, ഇറ്റ് ഈസ് നോട്ട് ജസ്റ്റ് ദ എഫേർട്ട് ദാറ്റ് മാറ്റേഴ്സ്, ബട്ട് വേർ ദാറ്റ് എഫേർട്ട് ഡയറക്റ്റഡ്. ശരിയായ ദിശയിലുള്ള ചെറിയ അധ്വാനം പോലും വലിയ വിജയം തരും. ഈ കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. കഷ്ടപ്പെടുന്ന സുഹൃത്തുമായി ഈ കാര്യം ഷെയർ ചെയ്യൂ.